ഡോക്ടർ ഡാനിഷ് സലീമാണ്. താനൂരിലെ ബോട്ട് അപകടം വളരെ നടുക്കത്തോടെയും അതുപോലെ വളരെ വേദനയോടെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. ഏകദേശം 40ഓളം ആളുകൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ഇല്ലായിരുന്നു. അതിൻ്റെ അകത്ത് തന്നെ 22ഓളം ആളുകളോളം മരണപ്പെട്ടു. കുട്ടികളിൽ അതിൻ്റെ അകത്ത് ഏകദേശം 11ഓളം കുട്ടികളുണ്ടായിരുന്നു. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ ഏകദേശം 11ഓളം ആളുകൾ മരണപ്പെട്ടു. ശരിക്കും വളരെ വേദനയോടെയാണ് നമ്മൾ അറിഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു ലൈഫ് ജാക്കറ്റ് പോലും ഇത്തരം ആളുകൾ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ കൊടുത്തില്ല, ബോട്ട് അധികൃതർ അത് കൊടുത്തില്ല എന്നുള്ളത് വളരെ വിഷമകരമാണ്. പലയിടയ്ക്കും ഇങ്ങനെ വാർത്തകൾ ഉണ്ടാകുന്നുണ്ട്. 2009 45ഓളം ആളുകൾ ഇത്തരത്തിൽ മരണപ്പെട്ടായിരുന്നു. അന്നും നമ്മൾ അന്വേഷണം പ്രഖ്യാപിക്കുകയും പല കണ്ടെത്തലുകൾ ഉണ്ടാക്കുകയും ഈ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാക്കാനൊക്കെ ഉള്ള നിയമങ്ങൾ വന്നതാണ്. പക്ഷേ ഇപ്പോഴും അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. 5 മണിക്ക് ശേഷം വിനോദയാത്ര പാടില്ല എന്നുള്ള നിയമമുണ്ട്. സൂര്യാസ്തമയത്തിന് ശേഷം അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ തന്നെ പ്രയാസമാണ്. ഇന്നലെ അതാണ് സംഭവിച്ചത്. ആ സൂര്യാസ്തമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉത്തരവാദിത്വമില്ലാത്ത അധികൃതർ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമാണ്. കാരണം ജീവന് വില നമ്മളെങ്കിലും നൽകണം. അവർ നൽകുന്നില്ലെങ്കിൽ നമ്മളെങ്കിലും നൽകേണ്ടതാണ്, അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ട് നമ്മൾ ഇത്തരത്തിൽ യാത്രത്തിൽ പോകുമ്പോൾ ഇടേണം. അതൊരു ചെറിയ യാത്ര ആണെങ്കിലും ബോട്ടിലുള്ള ആൾക്കാർ പറയുവാണ് ഇതൊരിക്കലും മുങ്ങില്ല, പേടിക്കേണ്ട ആവശ്യമില്ല, ലൈഫ് ജാക്കറ്റിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ പോലും നിർബന്ധമായിട്ടും ലൈഫ് ജാക്കറ്റ് വേണം. നിങ്ങൾ ആലോചിക്കേണ്ടത്, ടൈറ്റാനിക് അവർ പറഞ്ഞത്, ഉണ്ടാക്കിയ ആളുകൾ പറഞ്ഞത് അത് ഒരിക്കലും മുങ്ങില്ലെന്നാണ്. പക്ഷേ നമുക്കറിയാം എന്ത് സംഭവിച്ചെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ടും അത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഇട്ടിരിക്കണം. കാരണം നമ്മൾ വെള്ളത്തിലോട്ട് വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നമുക്കൊരു വിസിലോ വല്ലതും ഉണ്ടെങ്കിൽ, വിസിലുള്ള ലൈഫ് ജാക്കറ്റാണ് ഏറ്റവും നല്ലത്. നമ്മൾ വിസിൽ അടിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എവിടെയാണോ ഉള്ളതെന്നുള്ളത് രക്ഷാപ്രവർത്തകർക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും, രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്. നീന്തൽ അറിയാവുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. എന്നാൽ പോലും ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്, അത് മറക്കരുത്. നീന്താൻ ചിലപ്പോൾ നമുക്ക് പറ്റില്ല, ചിലപ്പോൾ നമ്മൾ ക്ഷീണമായി കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണാൻ നമുക്ക്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില ആളുകൾ മദ്യം കഴിച്ച് ഇതിൻ്റെ അകത്തോട്ട് ബോട്ടിങ്ങിലൊക്കെ പോകാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രതികരണ ശേഷിയുണ്ട്. എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പം ഒരു പ്രതികരണ ശേഷിയുണ്ട്. മദ്യം കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉറക്കം വരുന്ന മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ആ ഒരു പ്രതികരണ ശേഷി നമുക്ക് കറക്റ്റായിട്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനിയുള്ളത് നമ്മുടെ ബോട്ടിൻ്റെ ഫിറ്റ്നസ് തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ അപകടം ഉണ്ടായ സമയത്ത് പറഞ്ഞത് ആക്ച്വലി മത്സ്യബന്ധന ബോട്ട് ഒരു വിനോദസഞ്ചാര ബോട്ടായിട്ട് മാറ്റി എന്നൊക്കെ ഉള്ള വാർത്ത ഉണ്ടായിരുന്നു. പക്ഷെ അത് സത്യമാണെന്ന് അറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബോട്ടിൻ്റെ ഫിറ്റ്നസ് നമുക്ക് തന്നെ നോക്കി അറിയാം, നമുക്ക് തന്നെ കണ്ടാൽ ശരിക്കും ഒരു വ്യക്തിക്ക് അറിയാം. ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞൊരിക്കലും ഇത്തരത്തിലുള്ള അപകടങ്ങളിലോട്ട് നമ്മൾ ചാടാൻ പാടില്ല, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കാറ്റും മഴയും ഉള്ള സമയത്ത് യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഒരു പ്രധാനമായിട്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ യാത്ര തുടങ്ങുന്ന സമയത്ത് ആരും സീറ്റിലിരിക്കില്ല, അവർ എഴുന്നേറ്റ് ഒരു സ്ഥലത്തോട്ട് പോയി നിൽക്കുക. അപ്പം വെയിറ്റ്, ഈ ബോട്ടിൻ്റെ വെയിറ്റോ അല്ലെങ്കിൽ മാറാനുള്ള സാധ്യത കൂടുതലാണ്, മുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പല സമയത്തും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഈക്വൽ വെയിറ്റ് രണ്ട് സൈഡിലും ഈക്വൽ ആക്കാനാണ് അവർ ഇരിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ട് അത് പാലിക്കണം. ആരെങ്കിലും പാലിക്കുന്നില്ലെങ്കിൽ അവരെ കൊണ്ട് പാലിപ്പിക്കേണ്ടതാണ്, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഒരു 5-6 പേര് ഒരു സൈഡിലോട്ട് മാറിയാൽ ബോട്ടിൻ്റെ വെയിറ്റ് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഒരു ബോട്ടിന് കപ്പാസിറ്റി ഉണ്ട്. എല്ലാ ബോട്ടിനും എത്ര ആളുകൾ ഇരിക്കണം, അതുപോലെ കയറണമെന്നുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അറിയാനായിട്ട് കഴിഞ്ഞത്, പല ബോട്ട് അപകടത്തിൻ്റെയും പ്രധാന കാരണം ആ ബോട്ടിൽ കയറേണ്ട ആളുകളെയും കാട്ടും കൂടുതൽ ആളുകൾ കയറുന്നതുകൊണ്ടാണ്, ഓവർലോഡ് ആവുന്നത് കൊണ്ടാണ് മിക്ക ബോട്ടുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഓരോ പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്തും നമ്മൾ ഈ അന്വേഷണവും അതുപോലെ കണ്ടെത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ സ്പീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ വളരെ തിരമാല ഉള്ള സമയത്തൊക്കെ നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ അത് ശരിക്കും മുങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. എക്സ്പീരിയൻസ്ഡ് ഡ്രൈവറൊക്കെ അല്ലെങ്കിൽ വളരെ ചാൻസ് വളരെ കൂടുതലാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. നീന്തൽ നിങ്ങളുടെ കുട്ടികളെയും അതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല ഒരു ജീവൻ രക്ഷാ മാർഗം തന്നെയാണ്, അതും പഠിച്ചിരിക്കുക. ഇങ്ങനെ ഉള്ള വിഷമങ്ങളും അതുപോലെ ബുദ്ധിമുട്ടുകളും ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്നലെ അറിയാനായിട്ട് കഴിഞ്ഞത്. മറ്റുള്ളവർക്ക് ഈ ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയുമെന്ന് കരുതുന്നു. ടേക്ക് കെയർ ഓൾ.